ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എലിവിഷവും എലിക്കനിയും ഉപയോഗിക്കാതെ എങ്ങനെ നമ്മുടെ വീടുകളിൽ നിന്നും എലികളെ തുരത്താം എന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കുറേ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. എന്നിരുന്നാലും അറിയാത്ത ആളുകളെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ അവസാനം നമ്മുടെ കൃഷിയിടങ്ങളിൽ ഉപദ്രവകാരികളായ പെരിച്ചാഴികളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ചും ഒരു നല്ലൊരു ടിപ്പ് പറയുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീട്ടിൽ ചെറിയ കുട്ടികളും വളർത്തുമൃഗങ്ങളും ഉണ്ടെങ്കിൽ എലിക്കനിയും അതേപോലെ എലിയെ കൊല്ലാനുള്ള വിഷാംശം അടങ്ങിയ ജെല്ലുകളും സ്പ്രേകളും ഒന്നും ഒരിക്കലും വീട്ടിനുള്ളിൽ ഉപയോഗിക്കരുത്. നമ്മൾ ദിവസവും വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രം വെച്ച് നമുക്ക് എലികളെ വീട്ടിൽ നിന്നും തുരത്താവുന്നതാണ്. എലികൾക്ക് ഗന്ധം വളരെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിവുള്ളവരാണ്. ഇതിൽ കർപ്പൂര തുളസി തൈലത്തിൻ്റെ രൂക്ഷമായ ഗന്ധം ഇവ തീരെ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. കുറച്ച് കോട്ടൺ പഞ്ഞിയെടുത്ത് അത് കർപ്പൂര തുളസി തൈലത്തിൽ മുക്കി വെച്ച ശേഷം വീട്ടിൽ എലി കയറാൻ ഇടയുള്ള ഇടങ്ങളിലൊക്കെ ഈ പഞ്ഞി വെച്ച് കൊടുക്കുക. പഞ്ഞിയുടെ മണം മായാൻ തുടങ്ങുമ്പോൾ മറ്റൊരു പഞ്ഞി പുതിയതായിട്ട് ഈ തൈലത്തിൽ, അതായത് കർപ്പൂര തൈലത്തിൽ മുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നത് ഒരു ഫലപ്രദമായ രീതിയാണ്. അപ്പോൾ ഇത് തുടർച്ചയായി ഒരാഴ്ചയോളം ചെയ്യുമ്പോൾ ഈ വരുന്ന എലികളെയൊക്കെ കുറേ നമ്മുടെ വീടുകളിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റും. അടുത്തത് അപ്പക്കാരമാണ്. അപ്പക്കാരം അഥവാ ബേക്കിംഗ് സോഡ. ഇത് എലികളെയും കീടങ്ങളെയും തടയാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ചെറിയ കുട്ടികളും വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഉപയോഗിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് എലികൾ വരാനിടയുള്ള സ്ഥലങ്ങളിലൊക്കെ രാത്രികാലത്ത് നന്നായിട്ട് അപ്പക്കാരം വിതറി കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം ഉറപ്പാക്കണം, രാവിലെ ആകുമ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കേണ്ടതാണ്. അപ്പം ഇതും നല്ലൊരു വഴിയാണ് എലികളെ തുരത്തുന്നതിനായിട്ട്. അടുത്തത് വെളുത്തുള്ളിയാണ്. ഇത് പ്രാണികളെ അകറ്റാൻ മാത്രമല്ല, ഇത് എലികളെ തുരത്താനും ഒരു മികച്ച വഴിയാണ്. അപ്പോൾ വെളുത്തുള്ളി വെള്ളത്തിൽ കഷ്ണങ്ങളായി മുറിച്ചിട്ട് തിളപ്പിച്ച ശേഷം ആ വെള്ളം എലി കയറി വരുന്ന സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരാഴ്ചയോളം ചെയ്യുമ്പോൾ പിന്നീട് ആ വഴിയെ എലി വരാതെ മാറി നിൽക്കും. കൂടാതെ വെളുത്തുള്ളി അല്ലി അടർത്തിയെടുത്ത്, തോല് കളയാതെ അടർത്തിയെടുത്ത് ഒരു പാത്രത്തിലാക്കി, അതായത് പ്ലേറ്റിലോ എന്തിലെങ്കിലും ആക്കിയിട്ട് നമ്മൾ ഈ എലി കയറി വരാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ ഉള്ളി, സവാള എന്നിവയുടെയൊക്കെ മണം എലികളെ തുരത്തുന്നതാണ്. അപ്പോൾ ഉള്ളിയെല്ലാം തൊലി കളഞ്ഞിട്ട് വീടിൻ്റെ പല ഭാഗങ്ങളിലായി വെക്കുന്നത് എലിയെ തുരത്തുന്നതിന് സഹായമാണ്. ഇതുവരെ പറഞ്ഞ മാർഗങ്ങളൊന്നും പെരിച്ചാഴിയുടെ കാര്യത്തിൽ ഫലമുണ്ടാകുകയില്ല. അപ്പോൾ അവയെ തുരത്തുന്നതിനായിട്ട് നമ്മൾ കുറച്ച് വീര്യം കൂടിയ രീതിയിൽ തന്നെ പ്രയോഗം നടത്തേണ്ടി വരും. അതിനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ട് നമ്മൾ മാവ് കുഴയ്ക്കുന്ന പോലെ, ചപ്പാത്തി ഉണ്ടാക്കാൻ കുഴയ്ക്കുന്നത് പോലെ നല്ല കുറച്ച് വെള്ളം ചേർത്ത്, കൂടുതൽ വെള്ളം ചേർക്കാതെ ടൈറ്റായിട്ട് കുഴച്ചെടുക്കുക. അതിനകത്തേക്ക് നമ്മുടെ വീടുകളിൽ എല്ലാവരും കരുതി വയ്ക്കുന്ന പനിയുടെ ഗുളിക, അതായത് ഡോളോ 650 ചേർത്ത് 2 ഗുളിക ചേർത്തിട്ട്, അതായത് ഒരു ചപ്പാത്തിക്കുള്ള അത്ര മാവിൽ, കുഴച്ചെടുത്ത മാവിലേക്ക് 2 ഡോളോൻ്റെ ഗുളിക നന്നായി പൊടിച്ച് ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ അത് 650 എന്ന് പറയുമ്പോൾ, ഡോളോ 650 എന്ന് പറയുമ്പം ഒരു മിനിമം 50 kg ഉള്ള ഒരു ആളുകൾക്കാണ് കൊടുക്കുന്നത്. 50 kg ഉള്ള ഒരു ആളിന് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു പെരിച്ചാഴിയുടെ ഭാരവുമായി കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അപ്പോൾ ആ പെരിച്ചാഴിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നു. അപ്പോൾ
അത് പെരിച്ചാഴിൻ്റെ കാര്യത്തിൽ അത് ഫ്രീസായി പോകുന്നത്, അങ്ങനെ അത് ചത്തുപോകുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ സാധനം ഈ മാവ് കുഴച്ച അതുകൊണ്ട് ചെറിയ ബോൾസ് ഉണ്ടാക്കിയിട്ട് ഉരുളകൾ പെരിച്ചാഴികൾ എപ്പോഴും അവരുടെ വാസസ്ഥലം മാളങ്ങളിലാണ്. ആ മാളങ്ങളുടെ മുമ്പിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വളർത്തുമൃഗങ്ങളിൽ നിന്നൊക്കെ മാറ്റിയിട്ടാണ് വെക്കണം. രാത്രി കാലങ്ങളിൽ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ രാവിലെ തന്നെ അവിടുന്ന് അത് എടുത്തു മാറ്റുക. ഇനി എടുത്തു മാറ്റുമ്പോൾ ഇവ കഴിക്കാത്തതായിട്ട് ഉള്ള ഉരുളകളാണെങ്കിൽ അത് അടുത്ത ദിവസം വെച്ച് കൊടുക്കരുത്. പുതിയ ഉരുളകൾ ഉണ്ടാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെ ഒരാഴ്ചയോളം ചെയ്യുമ്പോൾ നമ്മുടെ കൃഷിയിടങ്ങളിലുള്ള ദിവസേന വന്നു പോകുന്ന പെരിച്ചാഴികളെയൊക്കെ നമുക്ക് അവരുടെ ശല്യത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ പറ്റും. എലിശല്യം ഒഴിവാക്കാനുള്ള മുൻകരുതലുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീടും പരിസരവും നല്ല വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പഴയ മാസികകളും പത്രങ്ങളും ഒന്നും കുന്നുകൂട്ടിയിടാതെ ഇരിക്കുക. ഉപയോഗശൂന്യമായ പെട്ടികളും പാത്രങ്ങളും അതേപോലെ ഗൃഹോപകരണങ്ങളുമൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒഴിവാക്കുക. ഇത്തരം സ്ഥലങ്ങളിലാണ് ഈ എലികൾക്ക് വാസസ്ഥലമായിട്ടുള്ളത്. അതുപോലെ അടുക്കളയിലുള്ള ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ദിവസേന നീക്കം ചെയ്യുക. അതേപോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന എണ്ണയും മറ്റ് അഴുക്കുകളൊക്കെ തുടച്ച് നന്നായി വൃത്തിയാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വീടിനകത്തേക്ക് എലികൾക്ക് ഉണ്ടാകുന്ന ആകർഷണം കുറയുന്നതായിരിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് വീടിനോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങൾ. അതായത് മരത്തിൻ്റെ ചില്ലകളോ ഒക്കെ വീടിനോട് ചാഞ്ഞ് നിൽക്കുകയാണെങ്കിൽ, അതേപോലെ തെങ്ങോലേൻ്റെ തുമ്പൊക്കെ വീടിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ അതിനകത്തൂടെയൊക്കെ എലി വീട്ടിലേക്ക് എളുപ്പത്തിൽ കയറിക്കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുന്നതും വെട്ടി മാറ്റുക. പിന്നീടുള്ള ഒരു എലി വരുന്ന വഴിയാണ് ഇലക്ട്രിസിറ്റിൻ്റെ സർവീസ് വയർ കൂടിയാണ് വീട്ടിനകത്തേക്ക് സ്ഥിരമായിട്ട് എലി കയറുന്ന ഒരു വഴിയാണ് സർവീസ് വയർ. പക്ഷേ അത് നമുക്ക് ഒരു തരത്തിലും അവിടെ ഒരു മാറ്റം വരുത്താൻ സാധ്യമല്ല. എങ്കിലും ആ ഇടങ്ങളിലൊക്കെ എവിടെയെങ്കിലും രീതിയിൽ ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഏതെങ്കിലും രീതിയിൽ അവരുടെ വരവ് നിർത്താൻ പറ്റുവാണെങ്കിൽ അതും കൂടെ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.